നമസ്കാരം ന്യൂസ് ടുഡേയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. KM Trading Flexi Carnival. You could win a brand new Lancer GLX 2000cc. Flexi, life easy. ചന്ദ്രബോസ് വധക്കേസിൽ നിഷാമിന് ജീവപര്യന്തവും 24 വർഷം അധിക തടവ് ശിക്ഷയും 71 ലക്ഷം രൂപ പിഴയും വിധിച്ചു. 50 ലക്ഷം ബോസിന്റെ ഭാര്യയ്ക്ക് കള്ളസാക്ഷി പറഞ്ഞ നിഷാമിന്റെ ഭാര്യയ്ക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം. ശിക്ഷ പോരെന്ന് ബോസിന്റെ കുടുംബം അപ്പീൽ നൽകുമെന്ന് സർക്കാർ. കതിരൂർ മനോജ് വധക്കേസിൽ പി ജയരാജനെ CBI 25-ാം പ്രതിയാക്കി. കേസ് UAPA പ്രകാരം. കൊലക്ക് കാരണം ജയരാജന്റെ വ്യക്തി വൈരാഗ്യമെന്ന് CBI. BJPയുടെ രാഷ്ട്രീയ തീരുമാനമെന്ന് CPM. നിരപരാധിത്വം CPIM തെളിയിക്കട്ടെ എന്ന് മുഖ്യമന്ത്രി. ബാർഗോള കേസിൽ തുടരന്വേഷണ റിപ്പോർട്ട് കൊടുത്ത ശേഷവും SP സുകേശൻ തെളിവെടുപ്പ് നടത്തിയ ദൃശ്യങ്ങൾ പുറത്ത്. റിപ്പോർട്ട് തയ്യാറാക്കിയത് സുകേശനല്ലെന്ന് തെളിഞ്ഞുവെന്ന് ബിജു രമേശ്. സരിതയുടെ ടെലിഫോൺ രേഖകൾ നശിപ്പിച്ചതായി DGP സെൻകുമാർ സോള കമ്മീഷൻ. രോഹിതിന്റെ ആത്മഹത്യയിൽ പ്രതിഷേധവുമായി ഹൈദരാബാദ് സർവകലാശാലയിലെ ദളിത് അധ്യാപകരും. 10 അധ്യാപകർ ഭരണ ചുമതല ഒഴിഞ്ഞു. ദളിത് കുട്ടികൾക്കെതിരായ അച്ചടക്ക നടപടി പിൻവലിച്ചു. ആരോപണ വിധേയരായ കേന്ദ്രമന്ത്രിമാർ രാജിവെക്കണമെന്ന് കോൺഗ്രസ്. വിഖ്യാത നർത്തകി മൃണാളിനി സാരാഭായി അന്തരിച്ചു. അന്ത്യം അഹമ്മദാബാദിലെ വസതിയിൽ. വിടവാങ്ങിയത് ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസിൽ തനത് വഴി തുറന്ന പ്രതിഭ. ഇറ്റ് ഈസ് ന്യൂസ് ടുഡേ. വിശദമായി, ചന്ദ്രബോസ് വധക്കേസിൽ മുഹമ്മദ് നിഷാമിന് ജീവപര്യന്തവും 24 വർഷം അധിക തടവും തൃശൂർ കോടതി വിധിച്ചു. നിഷാമിന് 71 ലക്ഷത്തി 30,000 രൂപ പിഴയും കോടതി വിധിച്ചു. ഇതിൽ 50 ലക്ഷം ചന്ദ്രബോസിന്റെ ഭാര്യയ്ക്ക് നൽകണം. കള്ളസാക്ഷി പറഞ്ഞ നിഷാമിന്റെ ഭാര്യയ്ക്കെതിരെ കേസെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. 7 വകുപ്പുകളിലായാണ് ജീവപര്യന്തവും 24 വർഷം തടവും 71 ലക്ഷത്തി 30,000 രൂപ പിഴയും തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി KP സുധീർ വിധിച്ചത്. കൊലക്കുറ്റം ചുമത്തിയ 302-ാം വകുപ്പിൽ ജീവപര്യന്തവും 70 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പിഴയടച്ചില്ലെങ്കിൽ 5 വർഷം അധിക തടവ് അനുഭവിക്കണം. വധശിക്ഷയേക്കാൾ ഭയാനകമായ രീതിയിലുള്ള ഒരു ശിക്ഷയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. കാരണം 24 വർഷം തുടർച്ചയായിട്ടുള്ള ഒരു തടവ്, അതിനുശേഷം പിന്നീട് ജീവപര്യന്തത്തിൻ്റെ ഒരു അവധി, ഒരു കാലം പ്രത്യേകിച്ച് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. 14 വർഷമൊന്നും 15 വർഷമൊന്നും ജീവിതാവസാന കാലം വരെ എന്നുള്ളത്. നമുക്ക് 15 വർഷം എന്ന് എടുത്തു കഴിഞ്ഞാൽ പോലും 39 വർഷക്കാലം ഇയാൾ ജയിലിൽ കഴിയേണ്ടി വരും. ചന്ദ്രബോസിനെ കൈകൊണ്ട് ഇടിച്ചു പരിക്കേൽപ്പിച്ചതിന് 1 വർഷം കഠിന തടവ്, ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ചതിന് 324-ാം വകുപ്പ് പ്രകാരം 3 വർഷം തടവ്, മാരക ആയുധം ഉപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചതിന് 10 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും, സെക്യൂരിറ്റി ക്യാബിനിലേക്ക് അതിക്രമിച്ച് കയറിയതിന് 5 വർഷം കഠിന തടവും 10,000 രൂപ പിഴയും ചുമത്തി. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിലെ വിധി പ്രോസിക്യൂഷനും പോലീസിനും ഏറെ അഭിമാനിക്കാനാവുന്ന നേട്ടം തന്നെയാണ്. സാക്ഷിമൊഴി മാറ്റിപ്പറഞ്ഞതിന് നിസാമിന്റെ ഭാര്യ അമലിനെതിരെ കേസെടുക്കാനും കോടതി നിർദ്ദേശിച്ചു. നിസാമിന് വേണ്ടി തെറ്റായ മെഡിക്കൽ റിപ്പോർട്ട് നൽകിയ ഡോക്ടർമാരുടെ മൊഴി വിശ്വസനീയമല്ലെന്ന് കോടതി പറഞ്ഞു. ജീവപര്യന്തത്തിന് പുറമെ തടവ് ശിക്ഷ പ്രത്യേകം അനുഭവിക്കണം. ചന്ദ്രബോസിന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ നൽകാനും കോടതി നിർദ്ദേശിച്ചു. നഷ്ടപരിഹാരം നിസാമിന്റെ ആസ്തിയിൽ നിന്ന് സർക്കാർ ഈടാക്കി നൽകണമെന്ന് കോടതി ഉത്തരവിട്ടു. പൂർണ്ണ തൃപ്തരല്ലെങ്കിലും ചന്ദ്രബോസിന്റെ കുടുംബത്തിന് ആശ്വാസം നൽകുന്നതാണ് കോടതി വിധി. പ്രസാദ് ഉടുമ്പിശ്ശേരിക്കും ക്യാമറാമാൻമാരായ ഷഹീർ ഗുരുവായൂരിനും പ്രജിത് കോങ്ങാടിനുമൊപ്പം സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, തൃശൂർ. ചന്ദ്രബോസ് കേസിലെ വിധിക്കെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. സമൂഹത്തിന് ഭീഷണിയായ നിഷാമിന് വധശിക്ഷ നൽകണമെന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെടാൻ സർക്കാരിന് നിയമോപദേശം ലഭിച്ചു. കൂടുതൽ കടുത്ത ശിക്ഷ നൽകണമെന്ന് ബോസിന്റെ കുടുംബാംഗങ്ങളും ആവശ്യപ്പെട്ടു. ചന്ദ്രബോസ് വധക്കേസിൽ വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാമെന്ന് പ്രോസിക്യൂഷന് നിയമോപദേശം ലഭിച്ചു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ടി ആസഫ് അലിയാണ് ഇക്കാര്യം ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണ്. നിഷാം സമൂഹത്തിന് ഭീഷണിയായ കൊടും കുറ്റവാളിയും. ഈ സാഹചര്യത്തിൽ നിഷാമിന് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. DGPയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അപ്പീൽ നൽകുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല അറിയിച്ചു. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ്. വളരെ ബോധപൂർവമായ ഒരു നരഹത്യയാണ്. ഇതിന് ഈ ശിക്ഷ പോരാ എന്നുള്ളതാണ് ഗവൺമെന്റ് നിലപാട്. അപ്പീൽ കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ സമീപനം. ഈ കാര്യത്തിൽ അപ്പീൽ പോകാനുള്ള നിയമ നടപടികൾ പറ്റി ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിധിയുടെ വിശദാംശങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് CP ഉദയഭാനു പറഞ്ഞു. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ കോടതിയുടെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ശിക്ഷാവിധിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ശിക്ഷയുടെ വിധിയുടെ അംശങ്ങൾ ബാക്കി കാര്യം ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ആലോചിച്ചതിനു ശേഷം പിന്നീട് പ്രതികരിക്കാം. നിഷാമിന് വധശിക്ഷ തന്നെ നൽകണമെന്ന് ചന്ദ്രബോസിന്റെ ഭാര്യയും അമ്മയും ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ജീവിതപര്യന്തം പോരാന്ന് എന്റെ വിചാരത്തിൽ. അവനെ തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ അവന്റെ കയ്യും കാലും വെട്ടിട്ട് എന്റെ മോ വേദന തന്ന് കിടന്ന മാതിരി അവൻ കിടക്കണം. വിദ്യ അവനെ തൂക്കിക്കൊല്ലണം, അതിന് പറ്റും. എല്ലാവർക്കും കൂടിയിട്ട് അതിനോട് അതന്നെ ഞാൻ പ്രതികരിക്കണമല്ലോ. വിചാരണ കോടതി വിധി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് നിഷാമിന്റെ ബന്ധുക്കളും പറഞ്ഞു. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും അപ്പീലുകളിൽ ഹൈക്കോടതിയിലായിരിക്കും ഇനി തുടർവാദം നടക്കുക. ന്യൂസ് ഡെസ്ക്, റിപ്പോർട്ടർ.
विषय नाम अड्वकेट उदय भानु निसामि बंधु सिराज बाबु एम पालिशेरी एम एल ए जयंती निसा सारा जोसफ തുടങ്ങിയവരാണ് വിവിധ സ്റ്റുഡിയോകളിലും ടെലിഫോണിലും. ആദ്യമായിട്ട് ഒക്കെ ഉദയഭാനു, അഭിനന്ദനങ്ങൾ. പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ ജനഹിതമനുസരിച്ച് പ്രവർത്തിച്ചു എന്നുള്ളത് താങ്കളെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമായിരിക്കണം. ഒരുപക്ഷെ എന്തായാലും ഈ കേസിൽ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അതും ഏറ്റവും കൂടിയ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഒരുപക്ഷെ താങ്കളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു വിഷയമായിരുന്നിരിക്കണം. അത് പൂർത്തീകരിച്ചതിന് ആണ് അഭിനന്ദനങ്ങൾ ആദ്യം തന്നെ നൽകിയത്. പക്ഷേ ഇതിൽ സർക്കാരിനും ചന്ദ്രബോസിൻ്റെ ബന്ധുക്കൾക്കും വേണ്ടത്ര തൃപ്തിയില്ല എന്നുള്ളത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? എങ്ങനെയാണ് വധശിക്ഷ ഒഴിവാക്കപ്പെട്ടത് എന്ന ചോദ്യം ആവർത്തിക്കുന്നു പ്രത്യേകിച്ച് ചന്ദ്രബോസിൻ്റെ ബന്ധുക്കൾ. ശ്രീ നികേഷ്, ഈ കാര്യത്തിൽ ശ്രീ നികേഷ് നടത്തിയ അഭിനന്ദന സൂചകമായിട്ടുള്ള സംഭാഷണത്തെ ഞാൻ പൂർണ്ണ മനസ്സോടൊരു സ്വീകരിക്കുന്നു. പക്ഷേ ഞാനൊരു കാര്യം ഇവിടെ വെളിപ്പെടുത്തിക്കൊള്ളട്ടെ, ഇപ്രകാരം ഈ വളരെ ശ്രമകരമായ ഒരു ജോലി ഏറ്റെടുക്കുവാനും ഇത് വിജയത്തിലേക്ക് എത്തിക്കുവാനും എനിക്ക് മാനസികമായിട്ടുള്ള പ്രേരണ തന്നത് നികേഷിൻ്റെ വാചകങ്ങളാണ്. നികേഷാണ് എന്നോട് പറഞ്ഞത്, ഒരു സാധാരണ പാവപ്പെട്ടവൻ്റെ കുടുംബമാണ്, അവരോടൊപ്പം പൂർണ്ണമായിട്ട് നിൽക്കണം, അതിന് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നത്. ഒരുപക്ഷെ നികേഷ് ഓർമ്മിക്കുന്നുണ്ടാകുകയില്ല, ഇതിൻ്റെ എൻ്റെ അപ്പോയിൻമെൻ്റ് ഓർഡർ വന്ന ദിവസം നികേഷ് മനസ്സിലാക്കി എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ നികേഷ് പറഞ്ഞ വാചകങ്ങളാണ്. അന്നു മുതലേ മനസ്സിൽ ഒരു ഇതിൻ്റെ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കണമെന്നുള്ള ഒരു ഒരു പ്രചോദനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നികേഷിനും കൂടി ഇതിൻ്റെ ഈ അഭിനന്ദനത്തിൽ പങ്കുവച്ചതിന് ഒരു പങ്കാളിത്തവും ചേരണം എന്ന് എൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ഇപ്പോൾ നികേഷ് സൂചിപ്പിച്ച വസ്തുതയിലേക്ക് വരുമ്പോൾ, ഈ കേസിലെ ഇത് പരമാവധി ശിക്ഷ എന്ന നിലയിൽ ഇതൊരു വധശിക്ഷ വേണം എന്ന നിലയ്ക്കാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. കോടതിയിൽ ആവശ്യപ്പെടാൻ പ്രോസിക്യൂഷന് തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ടായിരുന്നു. ആ കാരണങ്ങൾ പ്രധാനമായിട്ടുള്ളത് ഇത് ഈ കൊല നടപ്പാക്കിയ രീതിയോടൊപ്പം തന്നെ പിന്നീട് ഇയാൾക്ക് ചികിത്സ നിഷേധിക്കുന്ന രീതിയിൽ പെരുമാറി എന്നുള്ള കാര്യം, അതിക്രൂരമായി പെരുമാറി എന്നുള്ള കാര്യം, ഇതെല്ലാം നമ്മൾ വളരെ ഫലപ്രദമായി തന്നെ കോടതിയിൽ അവതരിപ്പിച്ചതാണ്. പക്ഷേ കോടതി ആ കണ്ടെത്തിയിൽ മറ്റു വിധ സാഹചര്യങ്ങൾ ഇത് ഈ അപൂർവങ്ങളെ അത്യപൂർവമായിട്ടുള്ള ഒരു പരിഗണനയിൽ വരത്തക്ക രീതിയിൽ സുപ്രീം കോടതി നിഷ്കർഷിച്ചിട്ടുള്ള ചില പാരാമീറ്റേഴ്സിൻ്റെ ഉള്ളിൽ വരുന്നില്ല എന്നുള്ളത് കണ്ടെത്തൽ. അത് സുപ്രീം അത് വിചാരണ കോടതിയുടെ നിരീക്ഷണം മാത്രമാണ്. വിചാരണ കോടതിയുടെ നിരീക്ഷണത്തിൽ നിരാശരായിട്ടായിരിക്കണം ഒരുപക്ഷേ ചന്ദ്രബോസിൻ്റെ കുടുംബം ഇപ്രകാരമുള്ള ഒരു പ്രതികരണം നടത്തിയത്. പുറമേ നിൽക്കുന്നവർക്ക് വേണമെങ്കിൽ വൈകാരികമായി പോയി എന്ന നിലയ്ക്ക് ഒരു വിലയിരുത്താവുന്ന പ്രതികരണമാണെങ്കിലും ആ പ്രതികരണത്തിൽ അർത്ഥമുണ്ട് എന്നതാണ് ഇന്ന് ആഭ്യന്തരമന്ത്രി ശ്രീമാൻ രമേശ് ചെന്നിത്തല ഇത് അപ്പീൽ കൊടുക്കേണ്ടതുണ്ട് എന്ന നിലയ്ക്ക് സൂചിപ്പിച്ചതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിധിയിൽ പൂർണ്ണമായിട്ടുള്ള ഒരു തൃപ്തിയല്ല പ്രോസിക്യൂഷനുള്ളത്. ഇത് അപ്പീലുമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സർക്കാരിൻ്റെ തീരുമാനത്തോടൊപ്പം പ്രോസിക്യൂഷൻ നിൽക്കുന്നുണ്ട്, ഇത് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ശ്രീ സിറാജ്, നിഷാമിൻ്റെ ഭാഗത്ത് നിന്ന് ഇത് ആദ്യമായി ഉണ്ടായ ഒരു തെറ്റല്ല, അതിനപ്പുറത്ത് ഒരു തുടർച്ചയായ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നയാളെന്നുള്ള നിലയിൽ കുപ്രസിദ്ധി നേടിയ ഒരു ആളായിട്ടാണ് നിഷാം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇങ്ങനൊരു കൊലപാതകം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിന്മേൽ പതിയുന്ന മാധ്യമശ്രദ്ധ, പൊതുസമൂഹത്തിൻ്റെ അതിലെ താല്പര്യം, ഇതെല്ലാമാണ് ഒരുപക്ഷെ ഈ ഇത്രയും കടുത്ത ശിക്ഷയിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് എന്ന് രാവിലെ ഈ വിഷയത്തിൽ പ്രതികരണം നൽകുമ്പോൾ തന്നെ നിഷാമിൻ്റെ ബന്ധുക്കളായ താങ്കളടക്കമുള്ളവർ പറയുകയുണ്ടായി. ഈ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകേണ്ടതാണ് എന്ന് ഒരു സ്വയം വിമർശനപരമായി നിഷാമിൻ്റെ ബന്ധു എന്നാണെങ്കിൽ തന്നെയും താങ്കളടക്കമുള്ളവർക്ക് തോന്നുന്നില്ലേ? ആദ്യമായി ചന്ദ്രബോസിൻ്റെ കുടുംബത്തിനോട് ഞങ്ങളുടെ സങ്കടം ബോധിപ്പിക്കുന്നു. ഹലോ, കേൾക്കാം സാർ, പറഞ്ഞോളൂ. ഹലോ, ചന്ദ്രബോസിൻ്റെ കുടുംബത്തിനോട് ഞങ്ങൾ സങ്കടം ബോധിപ്പിക്കുന്നു. ഞങ്ങൾക്കതിൽ അതിയായ ദുഃഖമുണ്ട്. ചന്ദ്രബോസ് മരിച്ചത് ഒരിക്കലും നിഷാമ് കരുതി കൂട്ടിയിട്ട് ഒരാളെ തല്ലിക്കൊല്ലില്ല, അവന് കൊല്ലാൻ പറ്റില്ല. ഇത് അബ്ദവശാൽ അവനെ നാലാൾ കൂടി ഗേറ്റ് തുറക്കാതെ തന്നെ അവനെ തല്ലിയപ്പോൾ അവൻ രക്ഷപ്പെടുവാൻ വേണ്ടി വണ്ടിയെടുത്ത് പോകുമ്പോൾ ചന്ദ്രബോസ് അതിൻ്റെ മുന്നിലേക്ക് ചാടി വണ്ടി തട്ടി
ചന്ദ്രബോസ് ഹോസ്പിറ്റലിൽ 18 ദിവസം കിടന്നു 19 ദിവസം ഹോസ്പിറ്റലിൽ ചന്ദ്രബോസ് കിടന്നു 19 ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് ഇട്ടാണ് ചന്ദ്രബോസ് മരിക്കുന്നത് അപ്പോൾ ആ മരണത്തിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട് ഹലോ കേൾക്കുന്നു താങ്കൾ പറയുന്നതാണ് കേൾക്കുന്നത് പറഞ്ഞോളൂ ആ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട് ആ സംഗതിയിൽ ഞങ്ങൾ പങ്കുചേരുകയും ചെയ്യുന്നു അതിനപ്പുറത്തേക്കാണ് വിഷയം എന്നുള്ളത് ഷിസിറാജ് താങ്കൾക്കും അറിയാവുന്നതാണ് ഇതാദ്യമായിട്ടല്ല നിഷാം ഒരു കേസിൽ പ്രതിയാകുന്നത് പ്രത്യേകിച്ച് വാഹനം പിടിക്കുന്ന പോലീസുകാരെ ഉപദ്രവിക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ കുപ്രസിദ്ധനാണ് നിഷാം എന്നുള്ളതിനാലാണ് ഞാൻ ചോദിച്ചത് പൊതുസമൂഹത്തിൻ്റെ ഒരു ശ്രദ്ധ ഇക്കാര്യത്തിൽ കിട്ടേണ്ടതായിരുന്നു കാരണം ഇല്ലെങ്കിൽ ചന്ദ്രബോസ് വധിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി സാക്ഷികളെ വലിയ തോതിൽ സ്വാധീനിക്കാനും പ്രത്യേകിച്ച് പണം കൊടുത്ത് സ്വാധീനിക്കാനുള്ള ശ്രമം നടക്കുന്നത് ഒഴിവാക്കുന്നത് ഈ വിഷയത്തിലുള്ള സാമൂഹ്യ ശ്രദ്ധ ഉള്ളതുകൊണ്ട് തന്നെ ആയിരുന്നില്ലേ ആ ശ്രദ്ധ വേണ്ടിയിരുന്നു എല്ലാ കേസുകളിലും ഇപ്പോൾ ചന്ദ്രബോസിൻ്റെ വധത്തിൽ ഉണ്ടായതുപോലെ എന്ന നിഗമനത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ എത്താൻ കഴിയുന്നതല്ലേ നിഷാമിൻ്റെ കേസ് എന്താ ഒന്ന് മകനെ വണ്ടി ഓടിക്കാൻ കൊടുത്തത് ഒന്ന് മകന് വണ്ടി ഓടിക്കാൻ കൊടുത്തത് രണ്ടാമത് SI വണ്ടിയിൽ വന്ന് കയറി അവനും വൈഫും വരുമ്പോൾ വണ്ടിയിൽ വന്ന് കയറി അത് ഓട്ടോമാറ്റിക് ലോക്കായി ഇതൊക്കെയാണ് അവൻ്റെ കയ്യിലുള്ള കുറ്റങ്ങൾ അവന് ഒരാളെയും കൊല്ലാൻ അവൻ്റെ ഇതിന് പറ്റില്ല നിഷാമിന്റെ ബന്ധുക്കൾ പ്രതികരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത് ഗേറ്റ് തുറക്കാതിരുന്നപ്പോ ബഹളമുണ്ടായി അപ്പോ അവിടെ ഒരു തല്ല് നടന്നു മൂന്നും നാലും ആളുകൾ ചേർന്ന് നിഷാമിനെ തല്ലി അപ്പോ വണ്ടി എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ വണ്ടി തട്ടി 19-ാം ദിവസമാണ് ചന്ദ്രബോസ് മരിക്കുന്നത് ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കൊലപാതക കേസ് മാത്രമായിരുന്നു പക്ഷേ മാധ്യമങ്ങൾ പൊതുസമൂഹം അനാവശ്യമായി ഇടപെട്ട് ഇത് അതിക്രൂരമായ കേട്ടുകഴിവിയില്ലാത്ത കൊലപാതകമായി ചിത്രീകരിച്ച് ഇതാ ഇപ്പോൾ 24 വർഷം അധിക തടവ് വാങ്ങിക്കൊടുത്തിരിക്കുന്നു നിങ്ങൾക്ക് നന്ദി മാധ്യമങ്ങളെ എന്നാണ് നിഷാമിൻ്റെ ബന്ധുക്കൾക്ക് പറയാനുള്ളത് ശ്രീ നികേഷ് ഈ പറയുന്ന ഒരു വസ്തുതാപരമായി പോലും ശരിയല്ല നാല് സെക്യൂരിറ്റി ജീവനക്കാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചേർന്ന് ഈ നിഷാമിനെ ആക്രമിച്ചു എന്ന് ആദ്യം മുതലേ ഒരു കേസ് ഇവർക്കുണ്ടേ എങ്കിൽ അത് കോടതി മുമ്പാകെ അവതരിപ്പിക്കണ്ടേ ജനുവരി മാസം 29-ാം തീയതി നടന്ന സംഭവമാണല്ലോ ഇന്ന് ഇനി 9 ദിവസമാണ് ബാക്കി നിൽക്കുന്നത് ഈ ഒരു വർഷമാകാൻ ഈ നാടിതുവരെ ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം കോടതി മുമ്പാകെ ഉന്നയിച്ചിട്ടില്ല ഒരു റിമാൻഡ് ചെയ്യുന്ന അവസരത്തിൽ അഭിഭാഷകൻ്റെ സഹായം കിട്ടിയതാണല്ലോ അതുപോലെ തന്നെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ അഭിഭാഷകനും കിട്ടിയത് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അഭിഭാഷകനായിട്ടുള്ള ഗോപാൽ സുബ്രഹ്മണ്യത്തിൻ്റെ വരെ സഹായം കിട്ടിയതാണല്ലോ എന്നിട്ടും എന്തേ ഈ പറയുന്ന നാല് പേര് ആക്രമിച്ചു എന്നതിന് ഒരു ചെറിയ കേസെങ്കിലും കൊടുക്കാനായിട്ട് സന്നദ്ധരാകാരുന്നത് ഇതൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ച് പറയുന്നതാണ് ഇപ്പോൾ കേസിനെക്കുറിച്ച് പറഞ്ഞല്ലോ വണ്ടിയിൽ ഒരു വനിതാ SI കയറി ലോക്കായി പോയതാണെന്ന് ബലാത്സംഗത്തിൻ്റെ കേസിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ബാംഗ്ലൂരിലുള്ളത് ഈ വനിതാ SIനെ പൂട്ടിയിട്ട് ജാതിപ്പേര് പറഞ്ഞ് ആക്രമിച്ചു അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് ഇങ്ങനെയൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ച് പറയുമ്പോൾ ഇത് പൊതുസമൂഹത്തോടുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് വേണം കാണാൻ കാരണം പണമുള്ളവന് ഏത് ഘട്ടത്തിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിലൊരു നീതി അതിലൊരു ന്യായീകരണം ആ ന്യായീകരണത്തിന് സഹായകമായ രീതിയിൽ പൊതുസമൂഹവും അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ സംവിധാനങ്ങളും നിൽക്കണമെന്നുള്ള അവരുടെ ഒരു ഇച്ഛാശക്തി ഒരു ആജ്ഞാശക്തി അതിന് അനുകൂലമായിട്ട് നിന്നില്ല എങ്കിൽ ആ നിൽക്കാത്തവരെ മുഴുവനും വില കൊടുത്ത് വാങ്ങുമെന്നുള്ള അവരുടെ ഒരു ആഗ്രഹം ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ കേസുകളല്ല ശ്രീ നികേഷ് 14 കേസുകളുണ്ടായിരുന്നു ഈ കുട്ടിയെ വണ്ടി ഓടിപ്പിച്ച കേസ് നമുക്ക് മറ്റേ കുട്ടിയെ വണ്ടി ഓടിപ്പിക്കുന്നത് ശരിയാണോ പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ അല്ലെങ്കിൽ കൈകാലുകൾ നമുക്ക് വരാം അല്ലെങ്കിൽ ഉദയഭാനോ എനിക്കറിയാം ബാബു എം പാലിശ്ശേരിയും അവിടെയുണ്ട് അതിനു മുമ്പ് ശ്രീമതി സാറ ജോസഫ് ഒരു കേസിൽ എത്ര കണ്ട് മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഇടപെടാം അതിനപ്പുറത്തേക്ക് നിഷാമിൻ്റെ കേസിൽ നിങ്ങളെപ്പോലുള്ളവർ ഇടപെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കോടതിയെ വലിയ തോതിൽ സമ്മർദ്ദത്തിൽ ആഴ്ത്തി എന്നാണ് നിഷാമിൻ്റെ ബന്ധുക്കൾക്ക് പറയാനുള്ളത് ഒരു കോടതിയിലും വിചാരണ കോടതിയിലായിക്കൊള്ളട്ടെ മേൽക്കോടതികളിലായിക്കൊള്ളട്ടെ റിലീഫ് ലഭിക്കാത്തതിൻ്റെ കാരണം ഈ വിധത്തിൽ മാധ്യമങ്ങളും പൊതുസമൂഹമാകെ തന്നെയും വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ടാണ് നിഷാമിൻ്റെ ബന്ധുക്കൾ പറയുന്നത്
രണ്ട് നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടല്ലോ. ആ രണ്ടാമത്തെ വശം പൂർണ്ണമായി അവഗണിക്കുകയും ഒരു വശം മാത്രം ഉയർത്തി കാണിക്കുകയും ഒക്കെ ചെയ്തു. കോടതിയെ അതെന്തിനു വേണ്ടിയാണെങ്കിൽ പോലും അമിതമായി സ്വാധീനിക്കാൻ പാടില്ല. കോടതി ആ നിലയിൽ സ്വാധീനിക്കപ്പെടാതിരിക്കുകയും വേണം എന്നാണ് നിഷാമിന്റെ ബന്ധുക്കൾ പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും സിറാജ് ചൂണ്ടിക്കാണിക്കുന്നതും. മാധ്യമങ്ങളുടെയും ജാഗ്രത ഈ ഒരു കൊല്ലം ഒരു ദിവസം പോലും വിടാതെ ഈ കേസിൽ ഉണ്ടായിരുന്നു. അതിനെ കോടതിയിൽ സ്വാധീനിക്കൽ എന്ന് വിളിക്കേണ്ടി വരുന്നത് അവർക്ക് മാത്രമാണ്. പൊതുജനങ്ങൾക്കോ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിക്കോ നീതിന്യായ വ്യവസ്ഥയ്ക്കോ ഒന്നും തന്നെ ഇത് കോടതിയെ സ്വാധീനിക്കില്ലാണെന്ന് തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, ജനാധിപത്യത്തിൽ ഒരു കുറ്റകൃത്യത്തിനെതിരെ ഇങ്ങനെ തന്നെയാണ് ജനങ്ങളും അതുപോലെ തന്നെ മാധ്യമങ്ങളും നീതിന്യായ കോടതിയും വലിയ സംവിധാനവും ഒക്കെ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു ഒന്നാം തരം പാഠമാണ് ഈ കേസ്. നമുക്കറിയാം ഈ ഒരൊറ്റ കൊല്ലത്തിനുള്ളിലെ 7 തവണയെങ്കിലും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട് നിഷാം, 15 തവണയെങ്കിലും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് നിഷാം. അവിടെയൊന്നും തന്നെ നിഷാമിന്റെ വാദം ജയിച്ചില്ലെന്നും മാത്രമല്ല നിഷാം കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് നമ്മുടെ തൃശ്ശൂരുള്ള ഈ കോടതിയിൽ ഈ സംഭവം നടന്ന സ്ഥലത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു വിധി പ്രസ്താവമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതും അപൂർവമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വധശിക്ഷയാണ് കൊടുത്തിരുന്നെങ്കിൽ അതിന്റെ പിന്നാലെ ഓടിപ്പോയി വേഗം തന്നെ ഊരി പോരാനുള്ള എല്ലാ സംവിധാനവും ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മൾ നോക്കുക, 6 വകുപ്പുകളിൽ 24 വർഷം, 302-ാം വകുപ്പിന് 14 വർഷം പിന്നെയും 71 ശ്രീമതി സാറാ ജോസഫ് പറയുന്നത്. ഞാൻ മടങ്ങിയെത്താം ശ്രീമതി സാറാ ജോസഫ്. പി സി ജോർജ് ടെലിഫോണിലെ ശ്രീ പി സി ജോർജ്, ഈ വിഷയത്തിലും പക്ഷേ ഇടപെടൽ, ഞാൻ ഈ ഇടപെടലിനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്ത് ചർച്ച ചെയ്യാൻ കാരണം ഇതൊരു മാതൃകയാക്കാമോ എന്ന ചോദ്യം ഉയർത്തുന്നതിന് വേണ്ടിയാണ്. നിഷാമിന് ജീവപര്യന്തത്തിന് പുറമെ 24 വർഷം തടവ്. ചിലർ പറയുന്നു, ഇതാ ഇപ്പോൾ സാറാ ടീച്ചർ പറയുന്നത് കേട്ടില്ലേ, ഇതാണ് ഉചിതമായ ശിക്ഷ. വധശിക്ഷ നൽകുകയാണെങ്കിൽ മേൽക്കോടതിയിൽ എവിടെയെങ്കിലും റദ്ദ് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് ജീവപര്യന്തമായി ചുരുക്കപ്പെടും. അതിനപ്പുറത്തേക്ക് ജീവിതകാലയളവ് മുഴുവൻ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുന്ന ശിക്ഷയാണ് ഏറ്റവും ഉചിതമെന്ന്. ഇതിൻ്റെ ഒരു പോക്ക് കണ്ടില്ലേ, വിചാരണ കോടതിയിലായിക്കോട്ടെ മേൽക്കോടതികളിലായിക്കൊള്ളട്ടെ, വലിയ മാധ്യമ ശ്രദ്ധ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിന്നു, പക്ഷേ അവിടെയും ചില ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ താങ്കളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. ആ വെളിപ്പെടുത്തലുകൾ എന്തിൻ്റെ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ശ്രീ പി സി ജോർജ്? 1, 2 അത് നടക്കാതെ പോയത് എന്തുകൊണ്ട്? നികേഷേ, ഇതിനകത്ത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ദൈവം തമ്പുരാൻ പ്രവർത്തിച്ചു. ഒരു പാവപ്പെട്ടവൻ, ചന്ദ്രബോസ് എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട തൊഴിലാളിയെ, അതീവ സമ്പന്നൻ, അതീവ സമ്പന്നനായി ഒരു റൌഡി എന്തും ചെയ്യാം എന്ന നിലയിൽ ഒരു ചവിട്ടി കൊന്നാൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഈ കേരളത്തിൽ ഇല്ല എന്ന് ഉമ്മൻചാണ്ടിയോ ആരെങ്കിലും പറഞ്ഞാൽ ശരിയാവുമോ? അത് ഭരണത്തിന്റെ സാധനം ഉപയോഗിച്ച് എന്ത് വൃത്തികേടും ചെയ്യാമെന്നോ? എനിക്ക് നികേഷോട് നന്ദിയുണ്ട്. പി സി ജോർജ്, ഒരു ഇടപെടൽ പോലീസിന്റെ ഉന്നതാധികാരികളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരുന്നു എന്നും ആ കാര്യത്തിൽ കുറെ ചീത്ത കേട്ടതുമാണ് താങ്കൾ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്, അത് മനസ്സിലായില്ല നികേഷേ. അതായത് ഇവനെ പോലൊരു റബ്ഡിയെ ഒരു DYSP അറസ്റ്റ് ചെയ്തപ്പോൾ DYSP മിനിറ്റ് വെച്ച് നാട് കടത്താൻ ശ്രമിക്കുക, അവിടെ മുഖ്യമന്ത്രി നേരിട്ട് വന്ന് അവരെ തെളിവ് നശിപ്പിക്കുക, എന്ത് മാത്രമല്ല DGP നേരിട്ട് AD GP കൊണ്ട് കൺസേൺഡ് ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിപ്പിക്കുക, എന്നിട്ട് നേരിട്ട് ഇടപെടുക, ഇതെല്ലാം എന്റെ ഒറ്റ പത്രസമ്മേളനം കൊണ്ട് സൂക്കറിയാൻ തീർത്തു കൊടുത്തു. എനിക്ക് അഭിമാനമുണ്ട്. ഒരു പാപപ്പെട്ടവരെ ഒരു സമ്പന്നൻ കൊന്നാൽ ആ സമ്പന്നനെ ശിക്ഷിക്കാൻ എളിവനായി എനിക്ക് ചെയ്യാൻ പറ്റിയത് ചെയ്തല്ലോ എന്ന് നന്ദിയോടുകൂടി ഞാൻ ദൈവത്തിന് നന്ദി രേഖപ്പെടുത്തുക. അങ്ങനെയല്ല സാധാരണ സംഭവിക്കാറുള്ളത്. ശ്രീ ബാബു എം പാലിശ്ശേരി, താങ്കൾ ആ മേഖലയിലെ ഒരു MLA ആണ്, സ്വാഭാവികമായും ഒരു സമ്പന്നൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ കറക്കുന്ന പശുക്കളായിരിക്കും ആ സമ്പന്നന്മാർ. സ്വാഭാവികമായും അവർക്ക് ഒരാപത്ത് പറ്റിയാൽ നിങ്ങൾ സഹായിക്കാൻ ഉണ്ടാകണം, നിങ്ങൾ സഹായിക്കാൻ ഉണ്ടാകും എന്ന് വിചാരിച്ചു തന്നിട്ടാണ് ആ കറവ പശുക്കൾ നിന്ന് തരുന്നത് പലപ്പോഴും. പക്ഷേ ഈ വിഷയത്തിൽ അങ്ങനെ തിരിച്ച് സഹായിക്കാൻ കഴിഞ്ഞില്ല. താങ്കളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, രാഷ്ട്രീയക്കാർക്ക് ആകെ തന്നെയും തിരിച്ച് സഹായിക്കാൻ കഴിഞ്ഞില്ല. ചില ശ്രമങ്ങൾ ആ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിൽ പോലും തുടക്കത്തിൽ തന്നെ തടയപ്പെട്ടു. എന്തുകൊണ്ട്? ഒരു വാദമുഖമായി പൊതുവായി പറഞ്ഞാൽ മതി, അതല്ലാതെ താങ്കൾ സഹായിക്കുന്നു എന്നല്ല, പൊതുവായി.
ശ്രീ ബാബു എം പാലശ്ശേരി. നിസ്സാം എന്ന് പറയുന്ന വ്യക്തിയെ എനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ ഇവിടെ കോടതിയിൽ വെച്ച് കാണുന്നത് വരെ ഞാൻ ഈ നിസ്സാമിനെ കണ്ടിട്ടില്ല. അദ്ദേഹമോ അദ്ദേഹം എൻ്റെയോ എൻ്റെ പാർട്ടിയുടെയോ കറവപ്പശുവുമല്ല. എനിക്കദ്ദേഹത്തെ അറിയുമില്ല. എനിക്കറിയാവുന്ന കാര്യം വളരെ ദുഷ്ടനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അല്ലാത്തൊരു മനുഷ്യന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഈ സംഭവ വികാസം തെളിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വലിയ വലിയ പണക്കാരുടെ മൃഗയാ വിനോദങ്ങൾക്ക് ഇരയാകുന്ന പാവപ്പെട്ട മനുഷ്യൻ, ആ പാവപ്പെട്ട മനുഷ്യന്റെ കൂടെ ബഹുമാനപ്പെട്ട കോടതിയും ഈ നാട്ടിലെ ജനങ്ങളുമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട ഒരു കേസാണിത്. ഈ കേസിൽ തീർച്ചയായിട്ടും മാധ്യമ ലോകത്തോട് നന്ദി പറയണം. കാരണം മാധ്യമ ലോകം ഒപ്പമില്ലായിരുന്നെങ്കിൽ ഇത് ഈ രൂപത്തിൽ അതാവുമായിരുന്നില്ല. നമുക്ക് നന്നായിട്ട് അറിയാം ഈ കേസിൻ്റെ ആദ്യഘട്ടം. ആ ഞാൻ 3 സബ്മിഷൻ കേരള നിയമസഭയിൽ ഇതിനുവേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. മാധ്യമം ഇതിന് അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടം നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ. അന്നുണ്ടായിരുന്ന പോലീസ് കമ്മീഷണർ ഈ 19 ദിവസം ആശുപത്രി കിടന്നിട്ടും നിസാമിൻ്റെ മൊഴിയെടുത്തില്ല. നിസാമിൻ്റെ ഭാര്യ പറഞ്ഞു എന്നോടും മക്കളോടും മണിക്കൂറുകളോ അദ്ദേഹം സംസാരിച്ചു. അതൊക്കെ ഇവർക്കറിയാം. പക്ഷെ ആ പോലീസ് മൊഴിയെടുത്തില്ല. അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രം മുഴുവൻ കത്തിച്ച് കളഞ്ഞു. അത് കസ്റ്റഡിയിലെടുത്തില്ല. കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഒരു പോലീസും പറഞ്ഞില്ല. ഈ കേസ് അന്വേഷണത്തിന് ഇടയ്ക്ക് ഒരു കൊക്കൈൻ കേസ് പിന്നെ കെട്ടിച്ചമച്ച് ഇദ്ദേഹത്തെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോയി. വിനോദയാത്രയ്ക്ക് പോകുന്ന പോലെ ബാംഗ്ലൂരിലേക്ക് പോയി എല്ലാ പരിപാടികളും അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി. ഇതെല്ലാം പോലീസല്ലേ ചെയ്തു കൊടുത്തത്? ഇതിനെതിരായിട്ട് ഞങ്ങൾ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. വലിയ ജനകീയ സമരം ഉണ്ടായി. മാധ്യമ ലോകം ഒറ്റക്കെട്ടായി നിന്ന്, പ്രത്യേകിച്ച് നികേഷിൻ്റെ ഈ റിപ്പോർട്ടർ ചാനലെല്ലാം വളരെ ശക്തിയായി ഈ വിഷയത്തിൽ പിന്നെ ഇടപെട്ടു. അതിൻ്റെയൊക്കെ അനന്തര ബലമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്കൊരു പാഠമാവണം. ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഞാൻ ആവർത്തിക്കുകയാണ്. വലിയ വലിയ കാശികൾ, വലിയ കാശ്, പഴയ കാലത്ത് രാജാക്കന്മാരും മൃഗയാവിനോദങ്ങൾ നടത്തുന്നു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ പണക്കാർ, അവർക്ക് എന്തും ചെയ്യാം, ആരെയും ഉപദ്രവിക്കാം, ഏത് ദുഷ്ടതയും ചെയ്യാം, എന്തൊക്കെ ചെയ്താലും അവർക്ക് പണം കൊണ്ട് രക്ഷപ്പെടും എന്നൊരു ചിന്താഗതി ചിലർക്കെങ്കിലുമുണ്ട്. അതില്ലാതാവണം. അങ്ങനെയുള്ള ആളുകളെല്ലാം പിടിക്കപ്പെടും എന്ന് വരുമ്പോഴാണ് ബഹുമാനപ്പെട്ട കോടതിക്കും നീതിന്യായ സംവിധാനത്തിനും ജനാധിപത്യത്തിനും ഒക്കെ തന്നെ വില ഉണ്ടാകും. ഇവിടെ സംഭവിച്ച അതാണ് എനിക്ക് ഇവിടെ ഉദയഭാനു രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളാണ് ഉദയഭാനുവിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ആവശ്യപ്പെട്ടത്. സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയം ഉദയഭാനുവിനെ തന്നെ നൽകുകയും ഉദയഭാനു ആ നിലയിൽ കേസ് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ. പക്ഷേ അതിനു മുമ്പുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ ബാബു എം പാലശ്ശേരി ചൂണ്ടിക്കാണിച്ചത്. ചന്ദ്രബോസിൻ്റെ മൊഴിയെടുക്കാമായിരുന്നു, മൊഴിയെടുത്തില്ല. വസ്ത്രങ്ങൾ കത്തിച്ചു കളഞ്ഞു. എവിടെ ചന്ദ്രബോസ് ആ സമയത്തിട്ടിരുന്ന വസ്ത്രങ്ങളെന്ന് ചോദിച്ചപ്പോൾ അത് നശിപ്പിച്ചു കളഞ്ഞു എന്ന ഉത്തരമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി ആഘോഷപൂർവ്വം. അതൊക്കെ തന്നെ മാധ്യമങ്ങളും നിയമസഭയും ഒക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ പിന്നീട് ഈ കേസിൽ വലിയ തോതിലുള്ള പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ ഉണ്ടാവുകയും ആ കേസ് ഇന്ന് വരെ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയും ഇപ്പോൾ വലിയ തോതിലുള്ള ശിക്ഷ നിഷാമിന് ലഭിക്കുകയും ഒക്കെ ചെയ്തു. ഇതിൽ ഏറ്റവും നന്ദി ആരോടാണ് ജയന്തിക്ക്? എനിക്കിപ്പോ നന്ദി പറയാനായിട്ട് എല്ലാവരോടും നന്ദി പറയാന്ന് വെച്ചാൽ, ആദ്യമൊക്കെ നമുക്ക് കുറച്ച് വിഷമങ്ങൾ ഉണ്ടായാലും ഇപ്പൊ നമുക്ക് ഡിഡുദേബാനു സാറ് 4 സാറുമാരും പോലീസ് CI സാറ് എല്ലാവരും രാപ്പകല് കഷ്ടപ്പെട്ട്, എല്ലാവരും നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. അത്രയധികം സാറ് എറണാകുളത്ത് നിന്ന് പുലർച്ചെ വരലും രാത്രി പോവലും എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരില്ല എന്നെ പറയാം. തീർച്ചയായും ഈ കേസിൽ ഉണ്ടായിട്ടുള്ള ഇപ്പോ എനിക്കറിയാം, ജമന്തി രാവിലെ മുതൽ പറയുന്നതാണ് വധശിക്ഷ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്ന്. അതിനപ്പുറത്തേക്ക് ജീവപര്യന്തത്തിന് പുറമെ 24 തടവ് ശിക്ഷ എന്ന് പറയുമ്പോൾ അത് ഒരുപക്ഷെ ഒരു യൗവനത്തിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കടുത്ത ശിക്ഷകളിൽ ഒന്ന് തന്നെയാണ്. ആ നിലയിൽ ഇതിന്റെ പരിമിതി, നിയമവ്യവസ്ഥയുടെ പരിമിതികൾ മനസ്സിലാക്കുന്നില്ലേ ജമന്തി? തീർച്ചയായും ഞാൻ വധശിക്ഷ കിട്ടുന്ന അവൻ ചെയ്ത കുറ്റത്തിന് ഈ ശിക്ഷ പോരാന്നുള്ള വധശിക്ഷ കൊടുക്കുന്നത് തന്നെയാണ്, അവന് കൊലക്കുറ്റ കൊടുക്കുന്നത് തന്നെയാണ് എന്റെ ഇപ്പോഴത്തെ അഭിപ്രായം. പക്ഷെ ഇത്രയും വർഷം 38 അവൻ ജയിലിൽ കിടക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. സാറ് അത് പറഞ്ഞു മനസ്സിലാക്കി തന്നു. പ്രത്യേകിച്ച് അവന് പരോള് കിട്ടില്ല, അവൻ പുറത്തേക്ക് ഇറങ്ങില്ല എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എന്റെ മനസ്സിൽ ജീവപരമായ തടവ് എന്നൊക്കെ പറഞ്ഞ 5 കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പരോളിൽ ഇറങ്ങും, അങ്ങനെയുള്ള ഒരു സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്റെ ചെറിയ മനസ്സിന്റെ അറിവ് കൊണ്ട്. അങ്ങനെ സാറ് പറഞ്ഞു പരോള് കിട്ടില്ല, അവന് പുറത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോ ഈ ശിക്ഷയിൽ ഞാൻ സമാധാനങ്ങളില്ല. പക്ഷെ വധശിക്ഷ കിട്ടണമായിരുന്നു തന്നെ, അത്രയും കുറ്റം അവൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിസാമിന്റെ ബന്ധു പറഞ്ഞ പോലെ അവന്റെ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവൻ പുറത്തേക്ക് ഓടി 4 പേര് അവനെ തല്ലിയെന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ട് എന്റെ ബോസാണ് ജീപ്പ് പിടിച്ച് അവൻ പിന്നെ വീണ്ടും ഫ്ലാറ്റിലേക്ക് എന്തിനു എടുത്തിട്ട് കൊണ്ടുപോയി? അവന്റെ ജീവരക്ഷത്തെ അവൻ നിൽക്കാന്ന് വെച്ചാൽ അവൻ അവിടെ ഇട്ടിട്ട് പോവാറുന്നില്ലേ? അവൻ എന്തുകൊണ്ട് വീണ്ടും ബോസാണ് വലിച്ചു വണ്ടിയിലിട്ട് കൊണ്ടുപോയി? അത് അവൻ ചെയ്ത അവൻ ചെയ്തത് എന്താ?
അവരെ ബന്ധു പറയണ പോലെ അവമാനപൂർവ്വം ചെയ്തതല്ല നമുക്ക് ആർക്കാനും പറയാൻ പറ്റൂ. അയ്യ അവരെ ബന്ധുക്കൾക്ക് പറയാൻ പറ്റുമോ എന്റെ ബോസ് എന്നെ വണ്ടി ഇടിച്ചു അബദ്ധവശാലി ഇടിച്ചു നാലു പേര് വന്നു അവരെ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ ചെയ്തു. പിന്നെ എന്തിനാ എന്റെ ബോസ് എന്നെ പകുതി ജീവനായി എന്റെ ബോസ് എന്നെ വണ്ടിയിൽ ഇട്ട് കൊണ്ടുപോയി വീണ്ടും കൊണ്ടുപോയി ഫ്ലാറ്റില് ആരെങ്കിലും അന്നടുത്ത് കൊണ്ടുപോയി അവനെ ചവിട്ടി മർദ്ദിച്ചത്. അതിനെ ഇത്ര അവരെ ബന്ധുക്കൾക്ക് പറയാൻ പറ്റൂ? പറയാൻ പറ്റും അവരെ ബന്ധുക്കൾക്ക്. അവര് പറഞ്ഞു ജീവന് അൻ്റെ വിഷമുണ്ടെന്നൊക്കെ. അവര് ഇതിനും കൂടെ ഉത്തരം പറയട്ടെ. അവരുടെ വാദങ്ങൾ അവർ പറഞ്ഞതേ ഉള്ളൂ, അതിനെ നമ്മൾ വൈകാരികമായി എടുക്കേണ്ടതില്ല. നിങ്ങളോടൊപ്പമാണ് കേരളത്തിലെ പൊതുസമൂഹം ആകെ തന്നെയും, ഒരു സംശയവും അക്കാര്യത്തിലില്ല. അഡ്വക്കേറ്റ് ഉദയ ഭാനു, ഇങ്ങനെയുള്ള കേസുകൾ എന്തിനാണ് താങ്കളെപ്പോലുള്ള പൊതുപ്രവർത്തകർ അഭിഭാഷകർ ഇത്ര ഏറ്റവും കടുത്ത ശിക്ഷ വാങ്ങിക്കൊണ്ടുപോകുന്നത് വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്? മറ്റൊരിക്കൽ മറ്റൊരിടത്തു പോലും ഒരു സെക്യൂരിറ്റി ജീവനക്കാരനും ഒരു പാവപ്പെട്ടവനും ഈ ദുർഗതി ഉണ്ടാകരുത്, ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ആവർത്തിക്കരുത് എന്നതാണല്ലോ ആ ഒരു സന്ദേശം പൊതുസമൂഹത്തിൽ നൽകാൻ. പ്രത്യേകിച്ച് ഇങ്ങനെ പണത്തിൻ്റെ ഹുങ്ക് കൊണ്ട് എന്തും പാവപ്പെട്ടവനോട് കാണിക്കാം എന്ന് കരുതുന്ന രാക്ഷസന്മാർക്ക് ആ സന്ദേശം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ ഈ കേസിൻ്റെ നാൾവഴികളിലൂടെ? നികേഷ്, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാമ്പത്തികമായിട്ടുള്ള മേൽക്കോയ്മ കൈവശമുള്ള ഒരാൾ അതിൻ്റെ കൂടെ അഹങ്കാരവും അസഹിഷ്ണുതയും ചാരിച്ച് ചേർത്ത ഒരു പശ്ചാത്തലത്തിൽ ജീവിച്ചു വരുന്നയാൾ, സാധാരണക്കാരൻ്റെ ഒരു വികാരത്തിന് യാതൊരു വിലയും കൊടുക്കാത്ത ഒരു മനുഷ്യൻ, അങ്ങനെയുള്ള ഒരാൾക്ക് സാധാരണക്കാരൻ നാം മനസ്സിലാക്കേണ്ടത്, ചന്ദ്രബോസ് എന്ന് പറയുന്നയാൾ വലിയ സമ്പന്നനൊന്നുമല്ല. പകല് ജോലി ചെയ്യും, രാത്രികാലങ്ങളിൽ വീണ്ടും ജോലി ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്? ഭാര്യ വീട്ടു ജോലിക്ക് പോയിട്ടാണ് കുടുംബം നടത്തുന്നത്. അതേപോലെ രണ്ട് കുട്ടികൾ, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയായിട്ടുള്ള മകൾ, സ്കൂളിൽ പഠിക്കുന്ന മറ്റൊരു പഠി, ഈ അമ്മയാണെങ്കിൽ വൃദ്ധയാകുന്നത്, അവരെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് രാവകലെന്നോണം പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ടവൻ, ആ പാവപ്പെട്ടവൻ്റെ ജീവൻ എന്നെ കൊല്ലല്ലേ എന്ന് പറയുമ്പോൾ പോലും ചവിട്ടി മെതിച്ച് കൊല്ലാൻ യാതൊരു മടിയും കാണിക്കാത്ത നരാധമനായിട്ടുള്ള ഒരാൾ, ഇനിയും കേരളത്തിൽ ഒരാൾ പോലും ഇങ്ങനെ ഒരു പാവപ്പെട്ടവൻ്റെ, ഒരു സാധാരണക്കാരൻ്റെ നെഞ്ചിന് നേരെ അവൻ്റെ 500,000 രൂപ വിലയുള്ള ഷൂസ് ഇട്ട് ചവിട്ടാൻ ഇടവരുത്തരുത് എന്നുള്ള നിശ്ചയദാർഢ്യത്തിൻ്റെ, കേരള പൊതുസമൂഹത്തിൻ്റെ, കേരളത്തിലെ മാധ്യമ ജാഗ്രതയുടെ ഒരു പ്രതിഫലനം എന്ന നിലയിലാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എൻ്റെ മനസ്സിലേക്ക് ഈ വിഷയം ഞാൻ ഏറ്റെടുത്തതും എൻ്റെ ചുമതല നിർവഹിക്കുവാനായിട്ട് ഞാൻ തയ്യാറായതും. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അല്പം വികാരപരമായിട്ടാണെങ്കിലും കോടതിയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് സാധാരണക്കാരൻ്റെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളാണ്. പാവപ്പെട്ടവൻ്റെ കൂടെ നിൽക്കാനാണ് നീതിബോധം എന്നെ ചുമതലപ്പെടുത്തുന്നതും എന്നെ നിർബന്ധിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരനായിട്ടുള്ള ഈ ചന്ദ്രബോസിൻ്റെ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് ഒരു വലിയ പോരാട്ടത്തിൽ ഈ കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തോടൊപ്പം ഞാൻ പങ്കാളിയായതും. ശ്രീ സിറാജ്, പണത്തിൻ്റെ ഹുങ്ക് അതാദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് ബന്ധുക്കളാണ്. അച്ഛനും അമ്മയിൽ നിന്നത് ലഭിക്കണം, അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ലഭിക്കണം. നിഷാവിന് അതിൻ്റെ കുറവുണ്ടായിരുന്നു. ഹലോ, പറഞ്ഞോളൂ ശ്രീ സിറാജ്. നിഷാമിന് പണത്തിൻ്റെ ഉങ്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഹലോ, കേൾക്കാം, പറഞ്ഞോളൂ. ഒരിക്കലും ഉണ്ടായിട്ടില്ല നിഷാമിന് പണത്തിൻ്റെ ഒരു ഉങ്ക്, ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവൻ ഈ ഇത്തിരി കാശുണ്ടായി പോയി എന്നുള്ളൊരു കുറ്റാണ് ഇപ്പം അവൻ്റെ കയ്യിലുള്ളത്. കുറച്ച് പൈസ അവൻ സ്വന്തമാക്കി ഉണ്ടാക്കി, അതാണ് ഒരു കുറ്റം. ഉദയഭാനു സാറ് പറഞ്ഞ മാതിരി അവൻ ഈ പറയാൻ, ഉദയഭാനു സാറിനോട് ഞാൻ പറയുന്നത്, അവൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല. ഒരു ഉറുമ്പിനെ പോലും അവൻ്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അവനെ കുറിച്ച് നന്നായി അറിയാം. അവൻ ചെയ്ത നല്ല കാര്യങ്ങൾ, അവൻ നാടിന് വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ എന്തെല്ലാം അവൻ്റെ നിന്ന് പറ്റിയിട്ടുണ്ട്. സാറ് ഇതൊന്ന് വിശദമായി അന്വേഷിക്കണം. ഏത് രാഷ്ട്രീയക്കാരാണ് അവന്റെ ആൾക്കാരും അവന്റെ കയ്യിൽ നിന്ന് സംഭാവനകൾ വാങ്ങിയിട്ടുണ്ട്? എത്ര? ആര്? എല്ലാ രാഷ്ട്രീയക്കാരും വാങ്ങിയിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും വാങ്ങിയിട്ടുണ്ട്. ഒരാളും വാങ്ങാത്ത രാഷ്ട്രീയക്കാർ കേരള രാഷ്ട്രീയത്തിൽ ഇല്ല. തറപ്പിച്ചു പറയുന്നു. അന്വേഷിക്കാം. അവന് പണമുണ്ടായി. പി സി ജോർജ്, ഇത് തന്നെയായിരുന്നു താങ്കളുടെയും കേസ്. നിഷാമിന് അവിടെ ഒരു ഗസ്റ്റ് ഹൗസ് പോലും ഉണ്ടായിരുന്നു, ഉന്നത ഉദ്യോഗസ്ഥന്മാരെ സെർവ് ചെയ്യുന്നതിന് വേണ്ടി, രാഷ്ട്രീയക്കാരെ സ്നേഹിക്കുന്നതിന് വേണ്ടി. പല രാത്രിക്കാരൻ തെണ്ടികളെ കാശ് വിളിച്ചിട്ട് അവൻ വൃത്തികെട്ടവൻ. അവൻ ആരാ വർത്തമാനം പറഞ്ഞവൻ? ഇല്ല, പറഞ്ഞോളൂ. അല്ല, ഞാൻ പറയുന്നത് താങ്കൾ ഉന്നയിച്ച ആ വിഷയത്തിലും അതുണ്ടായിരുന്നു. ഒരാളാ അവന്, അവന്റെ കുമ്പം ഒരു പൈസ വന്നിട്ടുണ്ട് അവനോട് ചോദിയില്. എന്റെ പാർട്ടി രാജ്യത്തുള്ള പാർട്ടിയാ. വർത്തമാനം പറഞ്ഞവനെ പറയും. കുറെ തെണ്ടി രാഷ്ട്രീയക്കാരുണ്ട് രാജ്യം ഭരിക്കുന്ന തെണ്ടികൾ.
അവന്മാരുടെ പുറകെ നടന്നുകൊണ്ട് എന്ത് വൃത്തികേട് നടത്താമെന്ന് വിചാരിച്ച ഈ രാജ്യത്ത് ജനം എന്നാണ് വിചാരിക്കുന്നത്? നടക്കൂല. അതിന് ദൈവം നമ്പരാണെന്ന് മാത്രമല്ല, നീതിനായ ഇന്ത്യൻ നീതിനായ കോടതി, മനസ്സിലായോ, ആ കോടതിയുടെ പരമോന്നതമായ നീതിനായ കോടതിയുടെ ആ വിധി അവന് തലയിൽ പതിച്ചിരിക്കുക. പാവപ്പെട്ട ഒരു മനുഷ്യ ചവിട്ടി ഇടിച്ച് കൊല്ലുക അല്ലേ, എന്നിട്ട് പേടിപ്പിക്കുകയല്ലേ. അവന് അവിടെ ഇളയപ്പ ഉണ്ട്, ഇളപ്പ കാശും കൊടുത്ത് നടക്കാൻ രാജ്യം മുഴുവൻ. എന്നെ വിളിച്ചു ഇളപ്പ, ഒന്ന് കാണാൻ പറ്റുമോ? തെറ്റിപ്പോയാലോ, അയാള് കള്ളൻ, അയാള് ഇതിന് തന്നെ പറയുള്ളോ? പി സി ജോർജ് ആദ്യം പറഞ്ഞു അവർ റൗഡി. അത് വിടൂ, അങ്ങനെ ഒരു ചർച്ചയിലേക്കില്ല, അങ്ങനെ ഒരു വ്യക്തിപരമായ ചർച്ചയിലേക്കില്ല. പക്ഷേ പി സി ജോർജ് ഇവിടെ സിറാജ് നിൽക്കുക, നമുക്ക് അങ്ങനെ അങ്ങനെ പോകാൻ കഴിയില്ലല്ലോ. വികാരം മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് ഷി പി സി ജോർജ്, താങ്കളുടെ ഈ ഡി ജി പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽ ആരോപണം ഉന്നയിക്കുമ്പോൾ അവിടെ നിഷാമിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു, അത് രാഷ്ട്രീയക്കാരെ സ്നേഹിക്കുന്നതിന് വേണ്ടിയായിരുന്നു, ഉദ്യോഗസ്ഥന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും ആ നിലയിൽ സേവനം ചെയ്യുന്ന ഒരാൾക്ക് തിരിച്ച് സേവനം കിട്ടുന്നു എന്നുള്ളതാണ് നേരത്തെ ഇവിടെ ഉന്നയിക്കപ്പെട്ടത്. നിഷാമിന്റെ വസ്ത്രങ്ങൾ കാണാനല്ലായിരുന്നു, ചന്ദ്രബോസിന്റെ മൊഴി എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ പറയാം ഒരു കമ്മീഷൻ, കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെന്റ് ഡി ജി പി ആണ്. ആ ഡി ജി പി തൃശ്ശൂർ എത്തുന്നത് മാത്രമല്ല, നിഹാഷ് മനസ്സിലാക്കണം, നിഷാമിന്റെ ഏറ്റവും വലിയ ആളുമായിട്ട് വർത്തമാനം പറയുന്നു. എന്നിട്ട് അവിടുത്തെ കമ്മീഷനെ സ്വാധീനിക്കാനുള്ള അതേ ആളുമായിട്ട് സംസാരിക്കില്ല, അതിന് ഉടനെ ഡി എ ഡി ജി പി ചോരപ്പെടുത്തുന്നു. ഏ ഡി ജി ഇവിടെ ഫോൺ കോളിന്റെ ഡീറ്റെയിൽസ് ഞാൻ അനുസരിച്ചായിട്ട് കൊടുത്തില്ലേ ജനങ്ങളുടെ മുമ്പില്? അതോടെ അയക്കുന്ന സൂക്കം തോന്നുന്നല്ലോ ഡി ജി പിയുടെ. ആ കാര്യത്തിൽ ഒരു കൃത്യമായ ഇടപെടൽ ഷി പി സി ജോർജ് താങ്കൾ നടത്തിയിരുന്നു, അത് അംഗീകരിക്കാതെ വയ്യ. തുടരുക. അടുക്കട്ട് ഉദയഭാനു, പക്ഷേ താങ്കൾ കോടതിയിൽ നേരിട്ടത് അതിനേക്കാൾ കടുത്ത വെല്ലുവിളികളാണ്. കൂടെ ഉണ്ടായിരുന്ന ഈ പറയുന്ന മൂന്നോ നാലോ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുണ്ടല്ലോ അവിടെ, അവരിൽ ചിലർ കൂറുമാറുക, കണ്ടു നിന്നവർ കൂറുമാറുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കോടതിയിൽ അത് ഹൃദയഭേദകമായിരിക്കും. നിഷാമിൻ്റെ ഭാര്യയൊക്കെ ആ ദിവസം പ്രതികരിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അവർക്കൊന്നും അത് താങ്ങാൻ കഴിയുമായിരുന്നില്ല. തൊട്ടടുത്ത ദിവസം തന്നെ പഴയ നിലയിലേക്ക് അവർ തിരികെ വന്നപ്പോൾ നിയമവിദഗ്ധർ നമ്മളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നത് ഇത് ഇങ്ങനെയുള്ള സ്ഥിരീകരിച്ചുള്ള മൊഴികൾ ഇല്ല എന്നുള്ളത്, അതായത് ഒരേ മൊഴി തന്നെ തുടർച്ചയായി പറയാതെ മാറ്റി പറയുക എന്നുള്ളത് തന്നെ കേസിനെ ദുർബലപ്പെടുത്തുന്നുള്ളതാണ്. അതൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ ഈ കേസിലെ പ്രധാനപ്പെട്ട വെല്ലുവിളികൾ. അവിടെയാണ് വലിയ തോതിൽ പണം ഇറങ്ങുന്നു വിചാരണ ഘട്ടത്തിൽ പോലും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തങ്ങൾ. ആ വെല്ലുവിളികൾ എങ്ങനെ നേരിട്ടു ആട്ടുകൊണ്ട് ഉദയഭാനു? ശ്രീ നികേഷ്, വിചാരണ ഘട്ടത്തിൽ പണം ഇറങ്ങുക മാത്രമല്ല, പണവും മണിയും മസിൽ പവർ എന്ന് പറഞ്ഞാൽ അവരുടെ മസിൽ പവർ കൂടി ഉപയോഗിച്ചിരുന്നു. ഈ നിസാമിൻ്റെ ഒരു സഹോദരൻ, ആ സഹോദരൻ ഒരു സാക്ഷിയെ ഭീഷണിപ്പെടുത്തി, ഒന്നാം സാക്ഷി അനൂപിനെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മരണഭയമുണ്ടായി ജീവിക്കാൻ ഇനി നിവൃത്തിയുണ്ടാകാത്ത ഘട്ടമായി എന്ന തോന്നലിൽ നിന്നുമാണ് അദ്ദേഹം കുഴിമാറ്റി പറയാനുള്ളത്. ഇത് കോടതിയിൽ പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ മൊഴി മാറ്റി പറഞ്ഞപ്പോൾ മനസ്സാക്ഷിക്ക് വിരുദ്ധമായി പറയുന്നത് കൊണ്ട് മാനസികമായിട്ടുള്ള സംഘർഷമുണ്ടായി. ഇനി എനിക്ക് ഈ മാനസിക സംഘർഷം തുടർന്നു പോകാൻ കഴിയുകയില്ല, എനിക്ക് സത്യം പറഞ്ഞേ പറ്റൂ എന്ന നിലയ്ക്കാണ് പിറ്റേ ദിവസം കോടതിയിൽ സത്യം പറയാനിട വന്നത്. ഈ പറഞ്ഞ ആ മൊഴി, അത് ദുർബലമായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും അതിൽ ഉറപ്പിച്ച് നിർത്താനായിട്ട് പ്രോസിക്യൂഷൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് ഈ വിജയത്തിലേക്കുള്ള പല ഘട്ടങ്ങളിൽ ചവിട്ടുപടികളായിട്ട് നമുക്ക് എത്തപ്പെടാനിട വന്നത്. ഈ ഘട്ടത്തിൽ നികേഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ പണവും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള മറ്റു സ്രോതസ്സുകളും അതോടൊപ്പം തന്നെ ഭീഷണിയും, പണവും ഭീഷണിയും ഒരേപോലെ സമാസമം ചേർത്തുകൊണ്ടാണ് ഇതിൻ്റെ പ്രതിഭാഗം നിന്നുള്ള അവരുടെ സംഘം ഇതിനെ അട്ടിമറിക്കാനായിട്ട് ശ്രമിച്ചത്. എവിടെ നിന്നോ കിട്ടിയ ധൈര്യവും ഊർജവും എല്ലാം ചേർന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കുവാനായിട്ട് കഴിഞ്ഞത് മാധ്യമ ജാഗ്രത ആയിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം ആ കുടുംബത്തിൻ്റെയും പോലീസിൻ്റെയുമായിട്ടുള്ള നിസ്സീമമായ പിന്തുണയും. ശ്രീ സിറാജ്, ആ നിലയിൽ ഒന്ന് പണമിറക്കിയിരുന്നു വിചാരണ ഘട്ടത്തിൽ സാക്ഷികളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി, രണ്ട് കയ്യൂക്ക് ഉപയോഗിച്ചിരുന്നു, നിന്നെ തട്ടിക്കളയും എന്ന് പറയുമ്പോൾ
കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകന് പോലും മാറി ചിന്തിക്കേണ്ട അവസ്ഥ സംജാതമായി എന്നാണ് അഡ്വക്കേറ്റ് ഉദയഭാനു പറയുന്നത്. ആ നിലയിലാണ് മാധ്യമങ്ങളെ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഹുങ്കു കൊണ്ട് സംഭവിച്ച വലിയ ക്രൂരകൃത്യം, ആ ക്രൂരകൃത്യം മറക്കുന്നതിന് വേണ്ടി മറ്റൊരു ഹുങ്ക് ഉപയോഗിക്കുക. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഒരിക്കലും ഉണ്ടായിട്ടില്ല അങ്ങനെ ഒരു സംഭവം. ഇപ്പോൾ ബാംഗ്ലൂരിക്ക് അവൻ വണ്ടിയിൽ പോയി എന്ന് പറഞ്ഞു. ബാംഗ്ലൂരിക്ക് വണ്ടി ടാറ്റ സുമയിലാണ് പോയത്. ടാറ്റ സുമ ഉദയഭാൻ സാറിനോട് ചോദിച്ചു നോക്കിയാൽ അറിയാം ഏത് വണ്ടിയിലാണ് പോയത്. അവർ ഇവിടുത്തെ പോലീസുകാർ ഏത് വണ്ടിയിലാണോ, നിഷാമിൻ്റെ റോയ്സ് റോയ്സിലാണോ? അല്ല, ഒരിക്കലുമല്ല. നിഷാമിനെ പറ്റി നിഷാമിൻ്റെ നാട്ടിൽ നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഒരു വർഷമായി നിഷാമിൻ്റെ കുടുംബക്കാരെയും നിഷാമിനെയും എല്ലാവരും പീഡിപ്പിക്കുന്നു. ഒരാളെ പോലും ഞങ്ങളെ സംസാരിക്കാൻ ടി വിയിൽ വരാൻ പറഞ്ഞിട്ടില്ല. ഇന്നേ വരെ ഇന്നാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഒരിക്കലും ചന്ദ്രബോസ് മരിച്ചതിനെ ന്യായീകരിക്കില്ല. ആ മരിച്ചതിൽ ഞങ്ങൾക്ക് നല്ല ദുഃഖമുണ്ട്, നല്ല പ്രയാസമുണ്ട്, നല്ലതുണ്ട്. പക്ഷെ ഇല്ലാത്ത കഥകൾ കെട്ടിച്ചുമച്ച് ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് ഈ ടി വിക്കാരും മാധ്യമപ്രവർത്തകരും എല്ലാം കൂടി അവനെ അതേമാതിരിയാക്കി വിട്ടു. ഇത് ഇപ്പൊ പി സി ജോർജ് പറഞ്ഞിട്ടില്ല, അവൻ ഒരു റൗഡിയാണ്. പി സി ജോർജ് എന്ന് ഏത് ടി വിയിൽ ആരെ ആൾക്കെതിരെയുള്ള ആൾ വന്നു കഴിഞ്ഞാൽ കുറ്റം പറയാന്നല്ലാണ്ട് വേറെ എന്താ പറയാ? പി സി ജോർജ് ഒരിക്കലും ആ വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ട ആളാണ് ശിശിരാജ്. താങ്കൾക്ക് വേണ്ടാത്ത വിഷയങ്ങൾ എന്തിനാണ് താങ്കൾ ഇടപെടുന്നത്? എന്റെ ചോദ്യം ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ വസ്തുതാപരമായി പഠിച്ചിട്ടുള്ള വിഷയങ്ങളല്ലേ. അവിടെ ഒരു കൊലപാതകം നടക്കുന്നു. ഒരുപക്ഷെ നേരത്തെ ജമന്തി പറഞ്ഞത് കേൾക്കൂ, നേരത്തെ ജമന്തി പറഞ്ഞത് താങ്കളുടെ ശ്രദ്ധ, ഞാൻ അത് വൈകാരികമായി കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് താങ്കളെ കട്ട് ചെയ്ത് താങ്കളുടെ റിയാക്ഷൻ ആകാരത്തിൽ എടുക്കാതിരുന്നത്. അവിടെ വെച്ച് ഒരു സംഘർഷം ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് തന്റെ ഫ്ളാറ്റിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി മൃതപ്രായാക്കി ആ പാവപ്പെട്ട മനുഷ്യനെ, ആ നിലയിലുള്ള ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റകൃത്യം, ക്രിമിനൽ കൃത്യം നടന്നു എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നീട് വിചാരണ വേളയിൽ നിങ്ങൾ പണം കൊടുത്ത് സാക്ഷികളെ വാങ്ങാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അതിനൊന്നും മറുപടി പറയാതെ പി സി ജോർജിനെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? വെറുതെ പറയുന്ന വെറുതെ ആരോപണം ഉണ്ടാക്കണം. തുടരുക. ഷിബാബു പാലശ്ശേരി, താങ്കളുടെ തൊട്ടടുത്തിരുന്നു കൊണ്ടാണ് നിസാമിന്റെ ഏറ്റവും അടുത്ത ബന്ധു രാഷ്ട്രീയക്കാർക്ക് ഞങ്ങൾ പണം നൽകിയിട്ടുണ്ട്, രാഷ്ട്രീയക്കാർ ഞങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന വാദം ഉയർത്തുന്നത്. അതിന് മറുപടി താങ്കൾ തന്നെയാണ് പറയേണ്ടത്. ഞാൻ താങ്കളോട് നേരത്തെ ചോദിച്ചുവെങ്കിൽ പോലും കൃത്യമായ ഒരു ആരോപണം വന്നത് താങ്കൾ പറഞ്ഞതിന് ശേഷമാണ്. വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, അദ്ദേഹം പറയട്ടെ ആരാണ് വാങ്ങിയത്, ഏത് രാഷ്ട്രീയക്കാർക്കാണ് പണം കൊടുത്തതെന്ന് അദ്ദേഹം പറയട്ടെ. ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവരോ ഞങ്ങളുടെ അറിവിൽപ്പെട്ടവരോ ഈ നിസാമിനെ അറിയുക പോലുമില്ല, അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല. ഈ കേസ് തുടങ്ങിയ സമയത്താണ് നിസാമിനെ ഞാൻ ആദ്യമായി കാണുന്നത് കോടതിയിൽ വെച്ച്. ഈ അതല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ ആർക്കൊക്കെ എത്ര കോടി എത്ര ലക്ഷം കൊടുത്തു പറയട്ടെ, അത് പറയാതെ വേണ്ടത്. അത് പറയാതെ ഈ കാടടച്ച് ആക്ഷേപിക്കുന്ന ഒന്നും ശരിയല്ല, അതൊന്നും ഒരു ഗുണവും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പായല്ലോ, ധാരാളം പണം അദ്ദേഹം കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്, രാഷ്ട്രീയക്കാർക്കും അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ധാരാളം പണം കൊടുക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. ഇനി അത് ആർക്കാണ് എന്ന് കൂടി അവർ പറയേണ്ടതുണ്ട്. നിസാമും പറയേണ്ടതുണ്ട്, ബന്ധു അതിനെ അറിയുമെങ്കിൽ അദ്ദേഹവും പറയേണ്ടതുണ്ട്. വാദം പണം ഉപയോഗിച്ചില്ല എന്ന് നിങ്ങൾ പറയുന്നില്ല, പണം ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ അത് ആർക്ക് എന്തിനു കൊടുത്തു എന്നാണ് ഇനി വിശദമാക്കേണ്ടതെന്നാണ് ബാബു എം പാലശ്ശേരി പറയുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും കൊടുക്കാറ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും എന്തിനു കൊടുത്തു? മാർക്കിസ്റ്റ് അല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഞങ്ങൾ പണം കൊടുക്കാറുണ്ട്. എന്തിനു കൊടുത്തു? സംഭാവനകൾ, അവർ വന്ന് സംഭാവന ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കും സംഭാവന. ഓരോ പിരിവ്, ഓരോ പാർട്ടി, ഇത് പാർട്ടി ഫണ്ട്, അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ റെസീറ്റ് അടക്കം ഞാൻ നാളെ ഇതേ ചാനലിൽ വന്നിരുന്ന് വെല്ലുവിളിക്കാം. റെസീറ്റ് ഇല്ല എന്ന് പ്രൂഫ് ചെയ്യുന്ന നാളെ ഇതേ ചാനലിൽ വന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും കൊടുത്തിട്ടുണ്ട്. റെസീറ്റ് കൊണ്ടുവന്ന് ഞാൻ നാളെ കാണിച്ചിട്ടുണ്ട്. അല്ല, റെസീറ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് എനിക്ക് പറയാനുള്ളത് വെല്ലുവിളിക്കുന്നു, റെസീറ്റ് നൽകി രാഷ്ട്രീയക്കാർക്ക് സംഭാവന നൽകുക എന്നുള്ളത് സ്വാഭാവികമായും പണമുള്ള ഒരാളിൽ നിന്ന് നിങ്ങൾ പണമുള്ള ഒരാളിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ സംഭാവനകൾ പിരിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഈ കൊലപാതകം നടന്നതിന് ശേഷം
ഈ കൊലപാതകം നടന്നതിന് ശേഷം നിങ്ങൾക്ക് പണം ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല, അതിനുശേഷം ഞങ്ങൾ ഈ രാഷ്ട്രീയക്കാർ മൊത്തം ഞങ്ങൾക്കെതിരായിരുന്നു. രാഷ്ട്രീയക്കാർ മൊത്തം ഞങ്ങൾക്ക് എതിരായിരുന്നു. ശരി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ കൊലപാതകത്തിന് എന്നുള്ളത് ഞാൻ മാറ്റി നിർത്തും. അതിനു മുമ്പുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏത് നിലയിലാണ് പണം കൊടുക്കുന്നത്? റിസീപ്റ്റ് ഉപയോഗിച്ചാണോ, റിസീപ്റ്റ് ഇല്ലാതെയാണോ, അത് ലക്ഷങ്ങളാണോ കോടികളാണോ? അത് റിസീപ്റ്റ് ഇല്ലാണ്ടും കോടികളൊന്നുമില്ല, സംഭാവനകളെന്ന് മാത്രമേ ഞാൻ പറഞ്ഞു, സംഭാവനകളുള്ളൂ മാത്രം. ആരും മേടിച്ചിട്ടില്ല എന്ന് വെല്ലു വിളിക്കരുത്. സംഭാവനകൾ എന്ന് പറയുമ്പോൾ 1000, 2000, 5000, 10000 ഒക്കെ സ്വാഭാവികമായും ഒരാളിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങും. അതിനപ്പുറത്തേക്ക് ഈ പണക്കാരുടെ ഒരു ഏർപ്പാടുണ്ടല്ലോ, പണക്കെട്ടുകൾ, പണച്ചാക്കുകൾ കൈമാറുക രാഷ്ട്രീയ പാർട്ടികൾക്ക്. പിൽക്കാലത്ത് ഞാൻ എന്ത് ക്രിമിനൽ പ്രവർത്തനം ചെയ്താലും എന്നെ സംരക്ഷിക്കാൻ നിങ്ങൾ ഉണ്ടാകണമെന്ന ഉപാധിയോടെ എന്നാണ് പറയുന്നത്. അതിന് അവിടെ തന്നെ നിങ്ങൾ ഒന്ന് വിചാരിച്ചു നോക്കിയോ? ഇല്ല, സിറാജ് പറയൂ. അവിടെ തന്നെ ഒന്ന് വിചാരിച്ചു. ആരാണ് താങ്കൾ ഭയക്കുന്നത്? എനിക്കറിയേണ്ടത് മുഹമ്മദ് നിഷാം പലതും കേൾക്കൂ. ശ്രീ സിറാജ്, മുഹമ്മദ് നിഷാം രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ തോതിൽ പണം കൈമാറിയിട്ടുണ്ടോ? തന്റെ ക്രിമിനൽ പ്രവർത്തനങ്ങളോ തന്റെ ബിസിനസിനെയോ പിൽക്കാലത്ത് സഹായിക്കാമെന്ന ഉപാധിയോടെ? അങ്ങനെയാണെങ്കിൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടി, ഏത് രാഷ്ട്രീയ പാർട്ടി നേതാവിന്? അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. രാഷ്ട്രീയക്കാർ പണം വാങ്ങില്ല എന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നികേഷ്, പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ അല്ല, നിസാമിന്റെ കയ്യിൽ പറഞ്ഞിട്ടില്ല, രാഷ്ട്രീയ പാർട്ടികൾക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത് പറഞ്ഞത്. നിസാമിനെ അറിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ രാഷ്ട്രീയക്കാർ നിസാമിനെ അറിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിന്റെ റെസീപ്റ്റ് ഒരു സംശയം വിചാരിക്കുന്ന ഇപ്പൊ പറയൂ. ഇത് ബാബു പല്ലിശ്ശേരിയുടെ മാത്രം വിഷയം. സിപിഎമ്മോ അതുമായി ബന്ധപ്പെട്ടവരോ ഈ പറയുന്ന നിസാമിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് രേഖയാണെങ്കിലും കാണിക്കട്ടെ, അത് കാണിക്കട്ടെ. ഞാൻ വെല്ലു വിളിച്ചുകൊണ്ട് പറയുന്നു, ഇത് വായ തോതി ഇരുന്ന് പറയാന്നുള്ള പറഞ്ഞ പോലെ പറഞ്ഞു. എന്തായാലും ഒരു കാര്യം വ്യക്തമായി, ധാരാളം പണം അദ്ദേഹം ചെലവഴിക്കുന്നുണ്ടെന്ന കാര്യം വ്യക്തമായി. അല്ല, റെസീറ്റ് അടക്കം കാണിച്ചു തരാന്ന് പറയുമ്പോൾ ശ്രീ സിറാജ് താങ്കൾ ബാക്കി വെക്കുന്നത് ചില സംശയങ്ങളാണ്. പ്രത്യേകിച്ച് തൊട്ടടുത്ത് ബാബുവൻ പാലശ്ശേരിയാണ് ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് പാലശ്ശേരി അക്കാര്യത്തിൽ വറീഡാണ്. സിപിഎമ്മിനാണോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണോ, അതോ ബാബുവൻ പാലശ്ശേരിക്ക് തന്നെയാണോ പണം നൽകിയത് എന്ന് ഒരുപക്ഷെ ആളുകൾ കരുതിപ്പോകും എന്നുള്ളതുകൊണ്ടാണ് ബാബുവൻ പാലശ്ശേരി അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ താങ്കളോട് ആവശ്യപ്പെടുന്നത്. ഈ ഇവര് നിഷാമിനെ അറിയില്ല എന്ന് പറഞ്ഞ പിന്നെ ഞങ്ങൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിഷാമിനെ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കോ? തെളിവ് തരും, ഉറപ്പായിട്ട് തരും, തെളിവ് തരും. ഒരു സംശയം വിചാരിക്കേണ്ട, അതിന് ഒരു സംശയം വിചാരിക്കേണ്ടതാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ ആരും നിഷാമിനെ അറിയില്ല. ഈ ആക്സിഡന്റ് ഉണ്ടായപ്പോ അവന്റെ കൈ വണ്ടിയുടെ മുന്നിലേക്ക് ചാടി മരിച്ചതിന് ശേഷമാണ് ഈ രാഷ്ട്രീയക്കാരെ നിഷാമിനെ അറിയാത്തത്. ഒരു സംശയം വിചാരിക്കേണ്ട നിങ്ങൾ. അല്ല, അതിൽ അത്ഭുതമില്ല. അങ്ങനെ ഒരു കൊലപാതകം നടന്നാൽ അവൻ പാവപ്പെട്ട എത്ര അടുപ്പമുള്ളവരാണെങ്കിൽ തന്നെ. സാറ് ടീച്ചർ കൺവീനർ ആയിരുന്നല്ലോ ആം ആദ്മി പാർട്ടിയുടെ, വാങ്ങിയിട്ടുണ്ടോ പണം? നല്ല തമാശ, വാങ്ങിയവരൊക്കെ വാങ്ങിയിട്ടുണ്ടാവും, വാങ്ങാത്തവർക്ക് ധീരമായിട്ട് പറയാൻ പറ്റും ഇവനറിയില്ല എന്നുള്ളത്. ഈ സിറാജ് ഈ രീതിയിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം സത്യസന്ധമായിട്ട് ഇന്ന ആളുകള് ഇന്ന പാർട്ടി ഇന്ന രൂപ ഇന്ന കാര്യത്തിന് വാങ്ങി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന കാര്യം സാധ്യമുണ്ടായി എന്ന് പറയാൻ വേണ്ടത്, അത് പറയാത്ത എന്താ? അതാണ് പറയേണ്ട കാര്യം. ഏത് പാർട്ടി ആയാലും അത് പറയണം. അപ്പോ ഇവർക്ക് ഇവര് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ന്യായീകരണം ഉണ്ടോ? ഇന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ന കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവർക്ക് ഇത്ര രൂപ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഫലമായിട്ട് ഇന്ന കാര്യസാധ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, പറയട്ടെ. അതെന്താ പറയാത്തത്?
ഇവിടെ ഉദയഭാനു, ഞാൻ ചർച്ച അവസാനിപ്പിക്കാൻ വേണ്ടി താങ്കളിലേക്ക് ഒരിക്കൽ കൂടി വരികയാണ്. വലിയ തോതിൽ പണമിറങ്ങിയിട്ടുണ്ട് എന്നതിന്റെ സാധൂകരണം തന്നെയാണ് സിറാജിന്റെ അവസാനത്തെ വാക്കുകളും. അത് വലിയ തോതിൽ തടസ്സമായി മാറിയിട്ടുണ്ടോ? ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നുള്ളത് സംബന്ധിച്ച് പണമുണ്ടാവില്ലല്ലോ, പക്ഷേ ഭരണസ്വാധീനം ഉപയോഗിക്കാം, പോലീസിനെ ഉപയോഗിക്കാം എന്നതിനപ്പുറത്തേക്ക് ഈ പണത്തെ മറികടക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു താങ്കളെ സംബന്ധിച്ചിടത്തോളം? കേസിലുടനീളം വളരെ ചുരുക്കി, എൻ്റെ അടുത്ത് പണവുമായിട്ട് വന്നാൽ ഗുണമില്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും എൻ്റെ നികേഷ് ആരും എന്നെ സമീപിച്ചിട്ടൊന്നുമില്ല. എൻ്റെ അടുത്ത് വേറെ ആരൊരു സ്വാധീനത്തിനും വന്നിട്ടൊന്നുമില്ല. ഈ മറ്റു ചില പ്രതിസന്ധികൾ ഉണ്ടാക്കിയത് ഇതിൻ്റെ നടത്തിപ്പിൻ്റെ രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ ഡിഫൻസ് എടുക്കുന്ന ഒരു ഘട്ടത്തിലൊക്കെയാണ്. അത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ ഈ കേസ് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോവുക, ഈ കേസിൻ്റെ ഒരു മൂർധന്യ അവസ്ഥയിൽ നമ്മൾ സാക്ഷികളെ വിസ്തരിച്ച് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത് സുപ്രീം കോടതിയിലേക്ക് മാറ്റാനുള്ള ഒരു നിലപാടെടുത്ത് പോകുന്നത്. ഈ ജഡ്ജിയെ അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേസ് മാറ്റാനായിട്ട് ശ്രമിക്കുക, നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക, അതുപോലെ സാക്ഷികളെ സമ്മർദ്ദം ഉപയോഗിച്ച്, പണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച്, മറ്റു രീതിയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് സാക്ഷികളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുക, കോടതിയിൽ വരുത്തുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള സാക്ഷികളെ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും ഫോറൻസിക് വിദഗ്ധന്മാരില്ലാത്തതുകൊണ്ടല്ല, ഡൽഹിയിൽ നിന്നും, അത് ഡൽഹിയിൽ നിന്നും അതിനപ്പുറത്ത് അദ്ദേഹം ലണ്ടനിലായിരുന്നു എന്ന് പറയപ്പെടുന്നു, അവിടെ നിന്ന് പോലും ഒരാളെ കൊണ്ടുവരിക, കളവ് പറയിപ്പിക്കുക, അങ്ങനെ തുടങ്ങിയുള്ള പ്രതിസന്ധികൾ ഈ ഉണ്ടായിന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ഏതെങ്കിലും മേന്മയോ അല്ലെങ്കിൽ പ്രലോഭനമോ കാണിച്ചുകൊണ്ട് പ്രോസിക്യൂഷനെ സംഘത്തെയോ പ്രോസിക്യൂട്ടറിലെ ആരെയോ സ്വാധീനിക്കാനൊന്നും ഈ പ്രതികളുടെ ആരും തന്നെ വന്നിട്ടില്ല. പിന്നെ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സമ്മർദ്ദം നേരിടേണ്ടതായിട്ടും വന്നിട്ടില്ല. സമ്മർദ്ദം നേരിട്ടു എന്ന് നമ്മൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേസിൻ്റെ നടത്തിപ്പിൽ ശരിയല്ലാത്ത രീതിയിലുള്ള ചില സമീപനങ്ങളുടെ കാര്യങ്ങളിലാണ്. അത് പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. വളരെ നന്ദി ഈ വിഷയത്തിൽ സംസാരിച്ചതിന്. അഡ്വക്കേറ്റ് ഉദയഭാനു, പി സി ജോർജ്, നിസാമിൻ്റെ ബന്ധു സിറാജ്, ബാബു എം പാലശ്ശേരി, സാറ ജോസഫ് ജമന്തി, നന്ദി ഇടപെട്ടതിന്. ചന്ദ്രബോസ് വധക്കേസിൽ മുഹമ്മദ് നിഷാമിന് ജീവപര്യന്തത്തിന് പുറമെ 24 വർഷം കൂടി തടവ് ശിക്ഷ, 71,30,000 രൂപ പിഴ വിധിച്ചിരിക്കുന്നു. ഹൈദരാബാദ് സർവകലാശാലയിൽ രോഹിത് വിമുലയ്ക്കൊപ്പം സസ്പെൻഷനിലായിരുന്ന 4 ദളിത് വിദ്യാർത്ഥികൾക്കെതിരായ നടപടി പിൻവലിച്ചു. പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറണമെന്ന് വിദ്യാർത്ഥികളോട് വൈസ് ചാൻസലർ പി അപ്രാവു ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിന് പിന്തുണ അറിയിച്ച് സർവകലാശാലയിലെ 15 അധ്യാപകർ രാജിവെച്ചു. രോഹിത് വിമുലയുടെ ആത്മഹത്യയെ തുടർന്നുള്ള വിദ്യാർത്ഥി പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കാനുള്ള സർവകലാശാല അധികൃതരുടെ നീക്കം. സർവകലാശാല എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗം ചേർന്നാണ് രോഹിത്തിനൊപ്പം സസ്പെൻഡ് ചെയ്തിരുന്ന 4 ദളിത് വിദ്യാർത്ഥികൾക്കെതിരായ നടപടി പിൻവലിച്ചത്. അസാധാരണ സംഭവവികാസങ്ങൾ പരിഗണിച്ചാണ് തീരുമാനമെന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ വിദ്യാർത്ഥികളും അധ്യാപകരും സഹകരിക്കണമെന്നും വൈസ് ചാൻസലർ പി അപ്പറാവു അഭ്യർത്ഥിച്ചു. എന്നാൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് സർവകലാശാലയിലെ 15 ദളിത് അധ്യാപകർ ചുമതലകളിൽ നിന്ന് രാജിവെച്ചു. മുതിർന്ന ദളിത് അധ്യാപകനാണ് രോഹിത്തിനെതിരെ നടപടിയെടുത്ത കൗൺസിലിൻ്റെ തലപ്പത്തുണ്ടായിരുന്നതെന്ന മന്ത്രിയുടെ വാദം വസ്തുതാവിരുദ്ധമാണെന്ന് അധ്യാപകർ പറഞ്ഞു. VC യെയും കേന്ദ്രമന്ത്രിമാരെയും പുറത്താക്കണമെന്ന് വിദ്യാർത്ഥികളെ സന്ദർശിച്ച ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടു. പഹലി ഡിമാൻഡ് കർത്തേ വിസി കോ യഹാൻ സേ നികാലാ ജായേ, ദൂസരി ഡിമാൻഡ് കർത്തേ ഹേ സ്മൃതി ഇറാനി ജി നേ ജോ കൽ ജൂഠ് ബോലാ, ഗന്ദി ജാതി കി രാജ്നീതി കർനേ കി കോശിഷ് കി ഔർ ലോഗോ കി സ്റ്റുഡന്റ്സ് കി ഭാവനാ സേ ഖിൽവാഡ് കർനേ കി കോശിഷ് കി. ആത്മഹത്യ അനാവശ്യമായി രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് രോഹിത് മർദ്ദിച്ചുവെന്ന് നേരത്തെ പരാതി നൽകിയിരുന്ന ABVP നേതാവ് സുശീൽ കുമാർ പറഞ്ഞു. CPI നേതാക്കളായ സുധാകർ റെഡ്ഡിയും ഡി രാജയും അടക്കം നിരവധി രാഷ്ട്രീയ നേതാക്കളാണ് ഇന്ന് ക്യാമ്പസിലെത്തിയത്. റിപ്പോർട്ടർ, ദില്ലി. ഇടവേളയ്ക്ക് ശേഷം എടുത്തേ സാർ.